മുഴുവൻ രൗദ്രഭാവം ആവാഹിച്ച ഈ മൂർത്തിക്ക് ഇപ്പൊ പേര് നരസിംഹമാണ്. ആറ് വർഷം സെൻട്രൽ ജയിലിലെ ഇരുട്ടിലേക്ക് നിസ്സാരമായി എന്നെ വലിച്ചെറിഞ്ഞ നിന്റെ തന്റെ നെഞ്ച് കീറി പൊളിച്ച് ചോര കുടിക്കുന്ന ഒരു സ്വപ്നം എനിക്കുണ്ടായില്ല. പക്ഷെ കാലം അയാളെ ഈ മൺകുടത്തിലാക്കി എന്റെ മുന്നിൽ കൊണ്ടുവന്ന് വെച്ചു. പുറം കാലുയർത്തി തുളിച്ച് തീർപ്പിക്കും ഞാനത്. പവിത്ര, ഇന്ദു ചൂടൻ ഇന്നൊരു വ്യക്തിയല്ല, നീ കണ്ടോ? മണപ്പള്ളി മാധവൻ നമ്പ്യാരുടെ ചിതാഭസ്മം അവർ കടലിലോ കായലിലോ പുഴയിലോ കുളത്തിലോ എവിടെയെങ്കിലും കൊണ്ട് ഒഴുക്കട്ടെ. നീ എന്തിനാ തടയാൻ പോയെ? അത്രയെങ്കിലും ഞാൻ അയാളോട് ചെയ്യട്ടെ. ചങ്കുറപ്പും ധൈര്യം കൂടുതലാണെന്ന് എനിക്കറിയാം. എന്താ പേര്? അനുരാധ. ആ പേരിലൊരു സിനിമാ നടി ഉണ്ടായിരുന്നുണ്ടോ? നല്ല കറുത്തിട്ട് ആ എമ്മയെ എനിക്ക് ഭയങ്കര ഇഷ്ടമേ അല്ലായിരുന്നു. അഭ്യാസം അതിന്റെ മുന്നിൽ ഇറക്കണ്ട, എന്റെ അനന്തരവള അവള്. പഴയ കണക്ക് വലവ് തീർക്കാനുണ്ടെങ്കിൽ ആണുങ്ങളെ പോലെ നേരത്തെ നിന്നിട്ട് വേണം, അല്ലാതെ വീട്ടിലെ പെൺകുട്ടികളെ വലവീശി പിടിക്കുന്നല്ല. വലവീശി പിടിക്കാൻ നിന്റെ പെങ്ങളാരെ ചില കന്നി എരപ്പാളികൾ. ഒരു സിറ്റിങ്ങിന് 2-3 ലക്ഷം വാങ്ങുന്ന സുപ്രീം കോർട്ട് വക്കീലർ നന്ദഗോപാൽമാരാ. നാസിക്കിലെ റിസർവ് ബാങ്കിന്റെ നോട്ട് അടിക്കുന്ന പ്രസണ്ടനോ കമ്മട്ടം, അതെടുത്തോണ്ട് വന്ന് തുലാഭാരം തൂക്കിയാലും മാരാരിക്കുന്ന തട്ട് താന് തന്നെ ഇരിക്കും. ഇത് ഹബീബ് പറഞ്ഞ പോലെ നരിയാണേ. അകത്തൊളിച്ചിരിക്കുന്ന അച്ഛനോട് പുറത്തിറങ്ങി വന്ന് ഇതിന്റെ സമാധാനം ഉണ്ടാക്കാൻ പറ, ഇല്ലെങ്കിൽ അങ്ങനെ കുട്ടിയെ കൊണ്ട് അകത്തേക്ക് കയറും. കുട്ടിയെ ഉണ്ടാക്കിയാ മാത്രം പോരാ, ചെലവിനും കൊടുക്കണം. അത് ജസ്റ്റിസ് അല്ല, ഏത് കൊമ്പുള്ളത്തോർത്ത് ഭഗവാൻ തുണയുണ്ടാവും ഏതെങ്കിലും ഒരു രൂപം. എന്ന പെൺകുട്ടിയെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയ നിങ്ങളാണ്. മാരാരി കേസിൽ അപ്പീൽ ചെയ്യുകയും ചെയ്യും. മേനോൻ സാറിനെ പുല്ലുപോലെ ഇറക്കിക്കൊണ്ട് വരികയും എന്ന നരകത്തിൽ നിന്നും അച്ഛനെ പ്രാണനം ചെയ്യുന്നവൻ പുത്ര അടിച്ചു പൊളിക്കറ. ചങ്കുറപ്പും എല്ലുറപ്പും നിന്റെ അത്രയും മറ്റൊരുത്തിനും വരില്ല. ഒറ്റ തന്തയ്ക്ക് പറന്നവനാണെങ്കിൽ കൈയും നെഞ്ചും വിറയ്ക്കുന്നില്ലെങ്കിൽ നീ ട്രിഗർ ഒന്ന് വലിക്കണം. ഇപ്പോഴും തോറ്റത് ഞാനല്ലേ? നീ എന്നെ സർവാണി സദ്യ ഉണ്ണാൻ വിളിച്ചു. അപ്പൊ പോട്ടെ മനെ ദിനേശ്. നോ ദിനേശാ.